വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഒരു പക്കവടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനായിട്ടൊരു വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പക്കവടയ്ക്ക് വലുതാക്കി അരിയേണ്ട ആവശ്യമില്ല, ചെറുതാക്കി അരിയാനോ മതി. ഒരു സവാള തന്നെ ആവശ്യമുള്ളൂ, സവാള അധികം വേണ്ട പക്കവടയ്ക്ക്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിലയും മല്ലിയില അരിഞ്ഞതും കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. ഇത് കൈകൊണ്ട് നല്ലവണ്ണം തിരുമ്മി യോജിക്കണം. അപ്പോഴാണ് ഈ മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇഞ്ചിയുടെയൊക്കെ ഇതിൽ പിടിക്കുകയുള്ളൂ. ഇതിലേക്ക് വലിയൊരു ടേബിൾ സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലമാവ് കൊണ്ടാണ് പക്കവട ഉണ്ടാക്കുക. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കടലമാവ് ഇട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആയ കുറച്ച് ദോശമാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ദോശമാവ് അല്ലെങ്കിൽ വെള്ളപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അരച്ച് വെച്ചതാണ്. എന്തെങ്കിലും ഉണ്ടാക്കാൻ വെച്ചിട്ട് നോമ്പ് തുറക്കുമ്പോഴേക്കും. അപ്പോൾ ഇതൊന്നും ഒരു കയ്യിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കി നോക്കി, നല്ല അപാര രുചിയായിരുന്നു. ഇതും കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇതധികം പുളിച്ചത് പറ്റില്ല കേട്ടോ, പുളിയില്ലാത്ത പൊങ്ങി വന്ന മാവ് അതിന് പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ചുട്ടെടുക്കാം. നമുക്കിത് ചുട്ടെടുക്കാനുള്ള ചട്ടി എടുത്ത് വയ്ക്കാം. ചട്ടി ചൂടായാൽ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ മാവ് ഇട്ട് കൊടുക്കാം. ചെറിയത് ഇട്ട് കൊടുത്താൽ മതി. ചെറിയതാണ് പക്കവട കാണാൻ ഭംഗി. ഗ്യാസ് ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഉള്ളൊക്കെ നല്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗം ഒരിഞ്ഞു പോകും. പിന്നെ ഇത് പൊള്ളയ്ക്കാൻ വേണ്ടി അപ്പച്ചോടൊന്നും കൂട്ടിയിട്ടില്ല, കടലമാവ് തന്നെ പൊള്ളയ്ക്കും. പിന്നെ ആ ദോശയ്ക്ക് അരച്ച മാവാണ് കുറച്ച് കൂട്ടിയിട്ടുള്ളത്, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ പക്കവട ഇതാ പൊന്തി വന്നിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് ഒഴിച്ചിട്ട് തന്നെ ഇപ്പോൾ ഇത് അത്യാവശ്യം വീർത്ത് നല്ല പൊള്ളച്ചിട്ടുണ്ട്. നമ്മുടെ പക്കവട അവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഈ കളറിലാണ് പക്കവട കോരിയെടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ പക്കവട മുഴുവനായി ഇവിടെ പൊരിച്ചെടുത്ത് കഴിഞ്ഞു. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ അറിയിക്കുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൻ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടിയാണ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും താങ്ക്